ബംഗളൂരുവിൽ ജ്വലറി ജീവനക്കാരനെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി 1.5 കോടി രൂപയുടെ സ്വർണം കവർന്ന നാലംഗ സംഘത്തെ പിടികൂടി. രാജസ്ഥാൻ സ്വദേശികളായ നാലംഗ സംഘമാണ് ചിറ്റാർഗാഗയിൽ നിന്ന് പിടിയിലായത്. കവർന്ന ആഭരണങ്ങളും പോലീസ് കണ്ടെടുത്തു. തിങ്കളാഴ്ച രാവിലെ 7:30 ഇലക്ട്രോണിക് സിറ്റിക്ക് സമീപം ബേഗൂരിലെ രാംദേവ് ബാങ്കേഴ്സ് ആൻഡ് ജുവലേഴ്സിലാണ് പ്രതികൾ കവർച്ച നടത്തിയത്. കട തുറക്കാനെത്തിയ ജീവനക്കാരനെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി കെട്ടിയിട്ട ശേഷം 3.5 കിലോഗ്രാം സ്വർണവും വെള്ളിയും കവരുകയായിരുന്നു. കടയിലെ CCTV ക്യാമറകളുടെ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡറും എടുത്താണ് പ്രതികൾ കടന്നുകളഞ്ഞത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ സഞ്ചരിച്ച കാറ് ട്രാക്ക് ചെയ്യാൻ സാധിച്ചു. ബംഗളൂരുവിൽ നിന്ന് പൂനെയിലേക്കും അവിടെ നിന്ന് അഹമ്മദാബാദിലേക്കും പിന്നീട് രാജസ്ഥാനിലേക്കും പോയ കാറിനെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞതിനാലാണ് പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞത്. രാജസ്ഥാൻ സ്വദേശികളായ ദേവാറാം, അനിൽറാം, റാംസിംഗ്, രാഹുൽ എന്നിവരാണ് അറസ്റ്റിലായത്. ജ്വല്ലറിയിൽ നിന്ന് നഷ്ടപ്പെട്ട ആഭരണങ്ങളും പോലീസ് കണ്ടെടുത്തു. പ്രതികളിൽ നിന്ന് 2 തോക്കുകളും തിരകളും പിടിച്ചെടുത്തിട്ടുണ്ട്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ പോലീസിൻ്റെ സഹായവും ബംഗളൂരു പോലീസിന് ലഭിച്ചു. രാജസ്ഥാനിലെ കുപ്രസിദ്ധ കൊള്ളസംഘത്തിൽപ്പെട്ടവരാണ് പിടിയിലായതെന്നും പോലീസ് പറഞ്ഞു. മാതൃഭൂമി ന്യൂസ്, ബംഗളൂരു.